ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല പുളിയുള്ള മാങ്ങ ഇട്ട് വെച്ച ഉണക്കസ്രാവ് കറി എങ്ങനെ വയ്ക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു മൺചട്ടി എടുക്കാം. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു 2-3 പച്ചമുളക് മതിയാവും. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ഉണക്കസ്രാവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാളികേരം അരച്ചിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു 3/4 കപ്പ് നാളികേരം ചേർക്കിയതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, പിന്നെ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും, ഒരു നുള്ളു പെരിഞ്ചീരകം കൂടി ഇട്ടിട്ട് നല്ലൊരു മണത്തിനാണ് പെരിഞ്ചീരകം ഇടുന്നത്. അപ്പോൾ അതെല്ലാം ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്തതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് എത്രത്തോളം ചാറ് വേണോ അത്രയും ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ മീനൊക്കെ വെന്തൊരു വിധം ചാറൊക്കെ വറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് ഉടഞ്ഞു പോകുന്ന മാങ്ങ ആയതുകൊണ്ടാണ് ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നത്. ഉടയാത്ത ടൈപ്പ് മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റിൽ തന്നെ മാങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചാറൊക്കെ ഒരുവിധം വറ്റി മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉണക്കസ്രാവ് ആയതുകൊണ്ട് തന്നെ ഉപ്പിൻ്റെ ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ചെറിയ ഉള്ളി ഇട്ടത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നല്ല പുളിയുള്ള മാങ്ങിയിട്ട് വെച്ച് കഴിഞ്ഞിട്ടുള്ള അടിപൊളി സ്രാവ് കറി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ആ ഒരു മണം മതി നമുക്ക് ചോറിനാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.